Hello guys, welcome back to Half Page Academy. So ഇനി നമുക്ക് strength of material ബാക്കി ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Strain hardening of structural steel means. Strain hardening of structural steel. ഓക്കെ, മീൻസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Decrease in stress experienced with increasing stress, experiencing higher stress than yield stress with increased deformation, strain occurring before plastic flow of steel material, strengthening steel material externally for reducing strain experienced ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. മറ്റേ ഗ്രാഫ് നമുക്കറിയാം അല്ലേ, ഇപ്പം ഇങ്ങനത്തെ ഒരു നേച്ചറിൽ വരുന്ന ഒരു ഗ്രാഫാണ് നമ്മുടെ വരുന്നത് അല്ലേ. അപ്പർ ഈൽഡ് പോയിന്റ്, ലോവർ ഈൽഡ് പോയിന്റ്, പിന്നെ കോൺസ്റ്റന്റ്, പിന്നെ ഇങ്ങനെ റേസ് ആകും. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു ഏരിയയാണ് മാത്രം ചോദിച്ചത്. അപ്പം ഞാൻ അത് മാത്രം വരയ്ക്കാം. ഇതാണ് നമ്മൾ ചോദിച്ചേക്കുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ബി സി ഡി, ഇതാണ് നമ്മൾ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ റീഡ് ചെയ്ത് നോക്കാം. സ്ട്രെയിൻ ഹാർഡനിങ്ങിന്റെ കേസാണ്. സ്ട്രെയിൻ ഹാർഡനിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ്റെ ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സ്ട്രെയിൻ ഹാർഡനിങ് ഓഫ് സ്ട്രക്ചറൽ സ്റ്റീൽ മീൻസ്. അപ്പം എന്താണ് സ്ട്രെയിൻ ഹാർഡനിങ് ഓഫ് സ്ട്രക്ചറൽ സ്റ്റീൽ മീൻസ്? അപ്പോൾ ഡിക്രീസിങ് ഇൻ സ്ട്രെസ്. ഡിക്രീസിങ് ഇൻ സ്ട്രെസ് എന്തായാലും അല്ല അല്ലെ. ഡിക്രീസിങ് ഇൻ സ്ട്രെസ് എക്സ്പീരിയൻസ്ഡ് വിത്ത് ഇൻക്രീസിങ് സ്ട്രെയിൻ, അതെന്തായാലും അല്ല. ഡിക്രീസിങ് സ്ട്രെസ് അല്ല, ബിക്കോസ് ഇവിടെ എന്താണ്, ഇതാണ് നമ്മുടെ സ്ട്രെസ്. അപ്പോൾ സ്ട്രെസ് എന്താണ്, എന്തായാലും എന്താണ്, ഹയർ സ്ട്രെസ് ആണ് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആൻസർ എന്തായാലും അല്ല. നെക്സ്റ്റ് ഓപ്ഷൻ എന്താണ്? എക്സ്പീരിയൻസിങ് ഹയർ സ്ട്രെസ് ദാൻ ഈൽഡ് സ്ട്രെസ് വിത്ത് ഇൻക്രീസ്ഡ് ഡിഫോർമേഷൻ. ഒബ്വിയസ്ലി ഡിഫോർമേഷൻ നമുക്കറിയാം, ഇതാണ് നമ്മുടെ സ്ട്രെയിൻ, താഴെയാണ് നമ്മുടെ ഇവിടെയാണ് നമ്മുടെ സ്ട്രെയിൻ വരുന്നത് അല്ലേ. അപ്പം അത് നമുക്ക് ക്ലിയർ ആണെന്ന് പറയാൻ പറ്റും. എക്സ്പീരിയൻസിങ് ഹയർ സ്ട്രെസ്, സ്ട്രെസ് എന്താണ്, കൂടുതലാണ്. ഇവിടെ ഇതാണ് നമ്മുടെ ഈൽഡ് സ്ട്രെസ്. ഈൽഡ് സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഇതിനെ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്ട്രെയിൻ ഹാർഡനിങ് പോർഷനിൽ നമ്മുടെ സ്ട്രെസ് എന്താണ്, ഹയർ ആണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. ദെൻ ദ ഈൽഡ് സ്ട്രെസ് വിത്ത് ഇൻക്രീസ്ഡ് ഡിഫോർമേഷൻ ഇൻക്രീസിങ് ആണ്. അപ്പം അത് ആണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, ബാക്കി നോക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പം എന്താണ് മനസ്സിലായല്ലോ, സ്ട്രെയിൻ ഹാർഡനിങ് എന്റെ കൺസെപ്റ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബാക്കി സ്ട്രെയിൻ ഒക്കറിംഗ് ബിഫോർ പ്ലാസ്റ്റിക് ഫ്ലോ ഓഫ് സ്റ്റീൽ മെറ്റീരിയൽ, അതെന്തായാലും അല്ല. അതേപോലെ സ്ട്രെങ്തനിങ് സ്റ്റീൽ മെറ്റീരിയൽ എക്സ്റ്റേണലി ഫോർ റെഡ്യൂസിങ് സ്ട്രെയിൻ എക്സ്പീരിയൻസ്, അതെന്തായാലും അല്ല. അപ്പം എക്സ്പീരിയൻസിങ് ഹയർ സ്ട്രെസ് ദാൻ ദ ഈൽഡ്, അപ്പം അത് മാത്രം ഓർത്താൽ മതി. നമ്മുടെ ഈൽഡ് സ്ട്രെസ്സിനെക്കാട്ടിൽ ഹയർ സ്ട്രെസ് ആണ് നമ്മുടെ സ്ട്രെയിൻ ഹാർഡനിങ് അറ്റൈൻ ചെയ്യുന്നതെന്ന് ഓർത്താൽ മതി, വിത്ത് ഇൻക്രീസ് ഇൻ ഡിഫോർമേഷൻ. ഓക്കെ, അപ്പം ഇതിന്റെ ആൻസർ ഏതാണ്? ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, an elastic bar of length L, uniform cross-sectional area A, coefficient of thermal expansion alpha and Young's modulus E is fixed at two ends. Okay, is fixed at the two ends. The temperature of the bar is increased by T. Temperature T ആണ് increase ആവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. Resulting in axial stress sigma, keeping all other parameters unchanged. If the length of the bar is doubled, then axial stress would be എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സിഗ്മയാണോ, 2 സിഗ്മയാണോ, 0.5 സിഗ്മയാണോ, 0.25 ആൽഫ സിഗ്മയാണോ ആൻസർ? ഓക്കെ, അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? നമുക്ക് സിമ്പിൾ ടേംസിൽ നോക്കാം. എന്താണ് ഇവിടെ നമ്മുടെ കൺഫ്യൂഷൻ ചെയ്യാൻ വേണ്ടി എല്ലിന്റെ വാല്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ അറിയാം. എന്താണ് സ്ട്രെസ്സിന്റെ വാല്യൂ നമുക്കറിയാം. സ്ട്രെസ്സിനെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ട്രെസ്സിന്റെ ഫോർമുല, തെർമൽ സ്ട്രെസ് എത്രയാണ്? തെർമൽ സ്ട്രെസ്സിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു ഇ. ഓക്കെ, ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ലെങ്ത്തിന്റെ പാരാമീറ്ററേ ഇല്ല. തെർമൽ സ്ട്രെസ്സിൽ എന്താണ്, ലെങ്ത്തിന്റെ പാരാമീറ്റർ ഇല്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ എന്താണ് ചോദിച്ചിട്ടുള്ളത്? സ്ട്രെസ് വുഡ് ബി, ആക്സിയൽ സ്ട്രെസ് ആണ്, സ്ട്രെസ്സിനെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ട്രെസ്, ആക്സിയൽ സ്ട്രെസ് എത്രയാവും എന്നാണ് ചോദിച്ചത്. ഇവിടെ എന്തായാലും ലെങ്ത്തിന്റെ പാരാമീറ്റർ ഇല്ല. ഓക്കെ, അപ്പോൾ ലെങ്ത് വരുന്നത് നമുക്ക് എന്താണ് കൺഫർമേഷൻ വരുന്നത്, ഡൗട്ട് വരുന്നത് ഇലോങ്കേഷൻ വരുമ്പോൾ. ഇലോങ്കേഷന്റെ ഫോർമുലയാണ് ലെങ്ത് വരുന്നത്. ഇലോങ്കേഷന്റെ ഫോർമുല എന്താണ്? ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു എൽ. ഇലോങ്കേഷൻ ചോദിച്ചിരുന്നെങ്കിൽ നമ്മുടെ ലെങ്ത്തിന്റെ ഡബിൾ ചെയ്യുകയാണെങ്കിൽ ഇലോങ്കേഷനിൽ ചേഞ്ചസ് വന്നേനെ. പക്ഷെ എന്താണ്, നമുക്ക് തെർമൽ സ്ട്രെസ് ആണ് ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സ്ട്രെസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ്, ലെങ്ത്തിന്റെ പാരാമീറ്റർ ഇല്ല. അപ്പം സ്ട്രെസ് ചേഞ്ച് ആവത്തില്ല, സ്ട്രെസ് സിഗ്മയായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ആൻസർ എന്തായിരിക്കും? സിഗ്മയായിട്ട് തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ലെങ്ത് ഡബിൾ അല്ലെങ്കിൽ ലെങ്ത് ത്രൈസ് ചെയ്താലും 4 ടൈംസ് ചെയ്താലും എത്ര ചെയ്താലും എന്താണ്, സ്ട്രെസ്സിന്റെ വാല്യൂ ചേഞ്ച് ചെയ്യത്തില്ല. ബിക്കോസ് എന്താണ്, തെർമൽ സ്ട്രെസ്സിന്റെ ഫോർമുല എന്താണ്? ആൽഫ ഡെൽറ്റ ടി ഇൻറ്റു ഇ. ഓക്കെ, ഇതിൽ എൽ ഇല്ല, അതുകൊണ്ട് ചേഞ്ച് ആവത്തില്ല. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഏതാണ് ആൻസർ? സിഗ്മ തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ്,
Creep strain എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Cause due to dead load only, cause due to live load only, cause due to cyclic loads only, independent of load. ഓക്കെ, അപ്പോൾ creep strain എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് അറിയുന്ന ഒരു പാരാമീറ്റർ ആണ്. ഓക്കെ, വിത്ത് ഇൻക്രീസിങ് ടൈം ആണ് ലോഡിൻ്റെ ലോഡ് നമ്മൾ അപ്ലൈ ചെയ്ത് സ്റ്റാൻഡേർഡ് ആയിട്ട് ലോഡ് നമ്മൾ വെച്ചിട്ട് എന്താണ് വിത്ത് ഇൻക്രീസിങ് ടൈം ഡിഫോർമേഷൻ വരുവാണ്. അതിനെയാണ് നമ്മൾ ക്രീപ്പ് സ്ട്രെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ലോഡ് കോൺസ്റ്റന്റ് ആണ്, കോൺസ്റ്റന്റ് ലോഡാണ്, അല്ലെങ്കിൽ എന്ത് പറയാൻ പറ്റും നമുക്കിതിനെ, അല്ലെങ്കിൽ പെർമനന്റ് ലോഡ് എന്ന് പറയാൻ പറ്റും. കോൺസ്റ്റന്റ് ലോഡാണ് അല്ലെങ്കിൽ പെർമനന്റ് ലോഡാണ്. പെർമനന്റ് ലോഡിന് നമ്മൾ എന്താണ് പറയുന്നത്, പെർമനന്റ് ലോഡ് തന്നെയാണ് നമ്മുടെ ഡെഡ് ലോഡ് എന്ന് പറയുന്നത്. ഓക്കെ, പെർമനന്റ് ലോഡ് തന്നെയാണ് നമ്മുടെ ഡെഡ് ലോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, കോസ് ഡ്യൂ ടു ഡെഡ് ലോഡ്സ് ഓൺലി. അപ്പം ഇതും സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ക്രീപ്പ് സ്ട്രെയിൻ എന്ന് പറയുമ്പോൾ ഡെഡ് ലോഡിന് കണക്ടിവിറ്റി ആണ്, നിങ്ങൾ ഓർക്കണം. ഓക്കെ, ക്രീപ്പ് സ്ട്രെയിൻ, ഡെഡ് ലോഡ്സ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Poisson's ratio is defined as axial stress by lateral stress, lateral strain by axial strain, lateral stress by axial stress, axial strain by lateral strain ആണ് ചോദിച്ചത്. അപ്പോൾ എന്താണ് നമുക്ക് ഇതെല്ലാം ഈ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. ഇത് എന്തായാലും ഇതാവത്തില്ല, സ്ട്രെസ് എന്തായാലും ആവത്തില്ല അല്ലെ, സ്ട്രെയിൻ ആണ് നമുക്കറിയാം. പോയിസൺ റേഷ്യോ എന്ന് പറഞ്ഞാൽ സ്ട്രെയിനിന്റെ ഒരു വേരിയേഷൻ എന്നറിയാം. ഓക്കെ, ലാറ്ററൽ സ്ട്രെയിൻ ബൈ ആണോ അതോ ആക്സിയൽ സ്ട്രെയിൻ ബൈ ലാറ്ററൽ ആണോ നമുക്ക് ഡൗട്ട് വരുമായിരിക്കും. പക്ഷെ അത് വരാൻ സാധ്യതയില്ല, ബിക്കോസ് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ. നമുക്ക് ആൻസർ എന്താണ്, ലാറ്ററൽ സ്ട്രെയിൻ ബൈ ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെയിൻ അല്ലെങ്കിൽ ലാറ്ററൽ സ്ട്രെയിൻ ബൈ ആക്സിയൽ സ്ട്രെയിൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. വിത്ത് എന്താണ് അതിന്റെ കൂടെ ഒരു നെഗറ്റീവ് സൈനും കൂടെ വരും. ഓക്കെ, നെഗറ്റീവ് ലാറ്ററൽ സ്ട്രെയിൻ ബൈ ലോങ്കിറ്റ്യൂഡിനൽ സ്ട്രെയിൻ. അപ്പോൾ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Number of independent elastic constant for a linear elastic isotropic and homogeneous material is 4 ആണോ 3 ആണോ 2 ആണോ 1 ആണോ? ഓക്കെ, അപ്പം ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പറഞ്ഞിട്ടുള്ള, ഐസോട്രോപിക് മെറ്റീരിയൽ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഐസോട്രോപിക് മെറ്റീരിയലിന്റെ ഇൻഡിപെൻഡന്റ് പാരാമീറ്റർ എന്തൊക്കെയാണ്, ഐസോട്രോപിക് ആണെങ്കിൽ 2 ഇൻഡിപെൻഡന്റ് പാരാമീറ്റർ ആണുള്ളത്. ഓക്കെ, അതേപോലെ അനൈസോട്രോപിക് ആണെങ്കിൽ എത്രയാണ്, 21 ഇൻഡിപെൻഡന്റ് ആണ് പാരാമീറ്റർ ഉള്ളത്. അതേപോലെ ഓർത്തോട്രോപിക് ആണെങ്കിൽ എത്രയാണ്, ഓർത്തോട്രോപിക് ആണെങ്കിൽ 9 ആണ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ എന്താണ്, നമ്പർ ഓഫ് ഇൻഡിപെൻഡന്റ് ഇലാസ്റ്റിക് കോൺസ്റ്റന്റ് ഫോർ ലീനിയർ ഇലാസ്റ്റിക് ഐസോട്രോപിക് ആൻഡ് ഹോമോജീനിയസ് മെറ്റീരിയൽ. അപ്പോൾ ആൻസർ ഇതാണ്, സി ഇസ് ദ കറക്റ്റ് ആൻസർ. 2 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എ മൈൽഡ് സ്റ്റീൽ specimen is under uniaxial tensile stress. Young's modulus and yield stress for mild steel are 2 into 10 raised to 5 MPa and 250 MPa respectively. അപ്പോൾ എന്താണ്, യങ്സ് മോഡുലസും തന്നിട്ടുണ്ട്, അതേപോലെ സ്ട്രെസ്സും തന്നിട്ടുണ്ട്. ഓക്കെ, മാക്സിമം എമൗണ്ട് ഓഫ് സ്ട്രെയിൻ എനർജി per unit volume that can be stored in this specimen without permanent set is എത്രയാണ്, 156 ആണോ, 115.6 ആണോ, 1.56 ആണോ, അതോ 0.156 ആണോ? ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, നമുക്ക് നോക്കാം. ഇപ്പം എന്താണ് ചോദിച്ചിട്ടുള്ളത്, മാക്സിമം എമൗണ്ട് ഓഫ് സ്ട്രെയിൻ എനർജി പെർ യൂണിറ്റ് വോള്യൂം. അപ്പോൾ ഇതിന്റെ ഫോർമുല നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്. എന്താണ് ഫോർമുല, നമുക്ക് ആദ്യം കുറച്ചൊന്ന് ചെറുതാക്കാം. എന്താണ് ഫോർമുല, മാക്സിമം സ്ട്രെയിൻ എനർജിയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് n നമ്പർ ഓഫ് വേസിൽ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ആ ഒരു ട്രയാങ്കിളിന്റെ ബേസിസിലും എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇങ്ങനത്തെ നമ്മുടെ ട്രയാങ്കിൾ ആണെങ്കിൽ അതിന്റെ വേരിയേഷണൽ ബേസിസിലും നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ്, ഹാഫ് ഇൻറ്റു സ്ട്രെസ് ഇൻറ്റു സ്ട്രെയിൻ, ഹാഫ് ഇൻറ്റു സ്ട്രെസ് ഇൻറ്റു സ്ട്രെയിൻ. ഓക്കെ, അപ്പോൾ സ്ട്രെയിനിന്റെ പാരാമീറ്റർ നമുക്ക് എന്താണ്, ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, യങ്സ് മോഡുലസ് എന്ന് പറയുമ്പോഴത്താണ് സ്ട്രെസ് ബൈ സ്ട്രെയിൻ ആണ്. ഓക്കെ, അപ്പം സ്ട്രെയിനിന്റെ പാരാമീറ്റർ നമുക്ക് എന്തായാലും സ്ട്രെസ് ബൈ യങ്സ് മോഡുലസ്. ഓക്കെ, അപ്പോൾ സ്ട്രെയിനിന്റെ പാരാമീറ്റർ ഞാൻ റിപ്ലേസ് ചെയ്യുകയാണ്. റിപ്ലേസ് ചെയ്ത് എന്താണ് ചെയ്യുന്നത്, സിഗ്മ ബൈ ഇ. ഓക്കെ, സിഗ്മ ബൈ ഇ. അപ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്, ഹാഫ് ഇൻറ്റു സിഗ്മ സ്ക്വയർ ബൈ ഇ. ഇവിടെ സിഗ്മ സ്ക്വയർ എത്രയാണ്, ഹാഫ് ഇൻറ്റു സിഗ്മ സ്ക്വയർ എന്ന് പറയുമ്പോൾ 250 MPa, 250 ഇൻറ്റു 250 ബൈ ഇ. ഇ എത്രയാണ്, 2 ഇൻറ്റു 10 raised to 5. ഓക്കെ,
അപ്പം നമുക്ക് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടേണ്ടതാണ്. ഓക്കെ, ഇവിടെ 4 ഉണ്ട്, അതേപോലെ 25 എന്ന് പറയുമ്പോൾ ഇവിടെ 10⁵ അല്ലേ, 10⁵ നമുക്ക് ഇവിടെ ക്യാൻസൽ ചെയ്യാം, ഇത് പോയിന്റ് നമുക്ക് റിപ്ലേസ് ചെയ്യാം. അപ്പം 5 എന്ന് വരുമ്പോൾ 2.5 ഇൻറ്റു 0.25 എന്ന് വരും, അപ്പോൾ 6.2 അല്ലെ സോറി 6.25 സംതിങ് വരും. ഓക്കെ, ഇത് മേളിൽ എത്രയാണ്, 6.25 ഡിവൈഡഡ് ബൈ 4. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ അത് ചെയ്യുമ്പോഴെന്താണ് പോയിന്റ് വരുമായിരിക്കും അല്ലേ. ഓക്കെ, പോയിന്റ്. ഓക്കെ, അപ്പോൾ ഇതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് 0.1 4 5 20 ബാക്കി എത്രയാണ് 24 or 6. ഓക്കെ, 0.156 ആൻസർ കിട്ടും. ഓക്കെ, 0.156 എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സിമ്പിൾ ആണ്. നമ്മുടെ മാക്സിമം സ്ട്രെയിൻ എനർജി എന്ന് പറയുമ്പോൾ ഹാഫ് ഇൻറ്റു σ². അപ്പം ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഫോർമുല ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി, σ²/2e. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ. ഓക്കെ, മാക്സിമം സ്ട്രെയിൻ എനർജിയുടെ ഫോർമുല σ²/2e. ഓക്കെ, അപ്പം അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും 0.156 Newton/mm². ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. The necessary and sufficient condition for a surface to be called as free surface is no stress should be acting on it, tensile stress acting on it must be 0, shear stress acting on it must be 0, no point on it should be under any stress. Okay, ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? അവിടെ എന്താണ് ഫ്രീ സർഫസ് ആണ് പറഞ്ഞിരിക്കുന്നത്, ഫ്രീ സർഫസ്. അപ്പോൾ സർഫസ് റിലേറ്റഡ് ആണ് അല്ലേ. സർഫസ് റിലേറ്റഡ് ആകുമ്പോൾ എന്താണ്, നോ സ്ട്രെസ് ആക്ടിങ് ഓൺ ദ സർഫസ്, എന്തായാലും ഇതല്ല. സോറി, നോ സ്ട്രെസ് ആക്ടിങ് ഓൺ ദ സർഫസ് എന്തായാലും ആവത്തില്ല. ടെൻസൈൽ സ്ട്രെസ് ആക്ടിങ് ഓൺ ഇറ്റ് മേ ബി 0, ഇതെന്തായാലും ആവത്തില്ല. അതേപോലെ എന്താണ്, നോ പോയിന്റ് ഓൺ ഇറ്റ് ഷുഡ് ബി അണ്ടർ എനി സ്ട്രെസ്. ഇത് മൂന്നും ഇറലവെന്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഫ്രീ സർഫസിനെ പറ്റി നമ്മൾ ചോദിക്കുമ്പോൾ എന്താണ്, ഷിയർ സ്ട്രെസ് ഷുഡ് ബി 0. ഷിയർ സ്ട്രെസ് 0 ആകുമ്പോഴാണ് നമ്മൾ അതിനെ ഫ്രീ സർഫസ് എന്ന് പറയുന്നത്. ഓക്കെ, ഷിയർ സ്ട്രെസ് 0 ആകുമ്പോഴാണ് നമ്മൾ അതിനെ ഫ്രീ സർഫസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഷിയർ സ്ട്രെസ് ആക്ടിങ് ഓൺ ഇറ്റ് മസ്റ്റ് ബി 0. ഓക്കെ, അപ്പോൾ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്, ദ കമ്പോണന്റ് ഓഫ് strain tensor at a point in the plane strain. Okay, in the plane strain case can be obtained by measuring longitudinal strain in following direction. Along any 2 arbitrary direction ആണോ, അതോ along any 3 arbitrary direction ആണോ, along 2 mutually orthogonal direction ആണോ, along any arbitrary direction ആണോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് കേസാണ്, നമ്മൾ പ്ലെയിൻ സ്ട്രെയിൻ കേസാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലെയിൻ സ്ട്രെയിൻ കേസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ മ്യൂച്വലി നമ്മൾ തേർഡ് ഒബ്സർവേഷൻ എടുക്കുകയാണ്, അലോങ് 2 mutually longitudinal direction. 2 mutually direction എന്ന് പറയുമ്പോൾ എന്താണ്, σy EY അതേപോലെ EX. ഫോർ എക്സാമ്പിൾ ഈ ഒരു കേസിൽ നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു, സ്ട്രെയിൻ. ഓക്കെ, സ്ട്രെയിൻ ആയിട്ട് എടുക്കാം. ഓക്കെ, EX ആൻഡ് EY. നമുക്ക് ഒരിക്കലും നമുക്ക് എന്താണ്, പ്ലെയിൻ സ്ട്രെയിൻ്റെ കേസിൽ 2 ഡയറക്ഷൻ 2 നോർമൽ സ്ട്രെസ് വെച്ച് നമുക്ക് എന്താണ് കണ്ടുപിടിക്കാൻ പറ്റില്ല. 2 സ്ട്രെയിൻ വാല്യൂ, നോർമൽ സ്ട്രെയിൻ വാല്യൂ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്താണ് വേണ്ടത്, 3 ആർബിട്രറി പോയിന്റ് എങ്കിലും മിനിമം വേണ്ടി വരും. 3 ആർബിട്രറി പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി നമ്മുടെ സ്ട്രെയിൻ ഗേജ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെയിൻ ഗേജ് നമ്മൾ 3 ഡയറക്ഷനിൽ വെക്കണം. ഓക്കെ, സ്ട്രെയിൻ ഗേജ് നമ്മൾ 3 ഡയറക്ഷനിൽ വെച്ചാലേ നമുക്ക് വാല്യൂ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം 3 ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്, ഫോർ എക്സാമ്പിൾ ഇതാണ് നമ്മുടെ ഡയറക്ഷൻ, E1 ഇവിടെ നോക്കാം, E1 E2 അതേപോലെ E3. ഓക്കെ, 3 ഡയറക്ഷൻ വേണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, EY വേണം, അതേപോലെ EX വേണം, അതേപോലെ പ്ലെയിൻ സ്ട്രെയിൻ കേസാണ് ചോദിച്ചത്. മനസ്സിലാവും, പ്ലെയിൻ ആകുമ്പോൾ XY. ഓക്കെ, അപ്പോൾ ഷിയർ സ്ട്രെസ്സിൻ്റെ വാല്യൂ കൂടെ കണ്ടുപിടിക്കും. 3 വാല്യൂ നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ 3 ആർബിട്രറി ഡയറക്ഷനിൽ നമ്മൾ സ്ട്രെയിൻ ഗേജ് വെച്ചാലേ നമുക്ക് ആൻസർ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പം 3 വാല്യൂ, 3 വാല്യൂ ഉണ്ട് നമുക്ക്, EY EX ഉണ്ട്, അതേപോലെ ഷിയർ സ്ട്രെസ്സിൻ്റെ വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പം 3
വാല്യൂസ് ഡിഫറെൻറ്റ് പാരാമീറ്റർ ആണ്. അപ്പം അത് കാരണം നമുക്ക് 3 ഡയറക്ഷനിൽ 3 ആർബിട്രറി ഡയറക്ഷനിൽ നമ്മൾ സ്ട്രെയിൻ ഗേജ് വെച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? അലോങ് എനി 3 ആർബിട്രറി ഡയറക്ഷൻ ഇസ് ദ കറക്റ്റ് ആൻസർ. ഓക്കെ, സോ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. താങ്ക് യു.